ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചാലിയം ബീച്ചിലാണ്. ഇവിടെ എത്തിയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ സ്പീഡ് ബോട്ട് അവൈലബിൾ ആണെന്ന്. അപ്പോൾ നമ്മൾ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് വിട്ടു. ഞങ്ങളതെല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഇതാ സ്പീഡ് ബോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതാണ് ഞങ്ങൾക്ക് ഈ സ്പീഡ് ബോട്ട് കയറാൻ പറ്റിയത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഇത് ഉണ്ടെന്നൊന്നും. ഞങ്ങൾ വന്ന് അന്ന് സ്റ്റാർട്ടിങ് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറച്ചായി വീഡിയോ എടുത്തിട്ട് എനിക്ക് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ആ കഴിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് സ്പീഡ് ബോട്ട് ഉണ്ടെന്ന് അറിയണത്. അപ്പം പിന്നെ ഞാനും നാത്തൂനും കൂടെ വേഗം ചാടിക്കയറി. ഞാൻ ആദ്യമായിട്ടാണ് സ്പീഡ് ബോട്ടിൽ കയറുന്നത്. മൂവിയിലൊക്കെ കാണുന്നല്ലാതെ ഇവിടെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം കിട്ടിയ അവസരം മുതലാക്കണമല്ലോ. അപ്പോൾ എന്നാൽ കയറിക്കോ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കയറി. ഇതിൻ്റെ ചാർജ് വരുന്നത് 150 രൂപയാണ്. ഞങ്ങൾക്ക് 5 മിനിറ്റോ അങ്ങനെ എന്തോണ് കിട്ടിയിട്ടുള്ളത്. ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ അങ്ങനെ കേട്ടോ. അപ്പം കുഴപ്പമില്ല, നല്ലൊരു യാത്രയായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യലാൻ. അപ്പം ഞങ്ങൾക്ക് നന്നായിട്ട് തോന്നി. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായം പറയണമെങ്കിൽ ഒന്നും കൂടെ കയറി വേറെ എവിടെയെങ്കിലും ഒന്നും കൂടി കയറി അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, നന്നായിരുന്നു, അങ്ങനെയല്ല അത് പറയാൻ പറ്റത്തില്ലല്ലോ. ഇക്കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകും, അതേപോലെ ടെൻഷൻ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നന്നായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പേടിക്കേണ്ട സംഭവമൊന്നുമല്ല. പുറത്തേക്ക് വെള്ളത്തിലേക്ക് വീഴുക എന്നൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ. ഞങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഇതില്ല. എൻ്റെ ഒരു കയ്യിൽ ഫോണ് ഒരു കയ്യിൽ ഞാൻ പിടിച്ചിരുന്നു. പിടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എനിക്കൊരു ധൈര്യം വന്നപ്പോൾ ഞാൻ ആ പിടുത്തൊക്കെ ഇട്ട് ഫുള്ള് ഫോൺ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു അത്ര സ്പീഡിലല്ല വളയ്ക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്ര സ്പീഡിലല്ല വളച്ചത്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇത് വന്നിങ്ങനെ അടിക്കായിരുന്നു, അതാണ് ഇങ്ങനെ വീഡിയോ പൊന്തും താതും കളിക്കുന്നത്. വെള്ളത്തിലേക്ക് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വന്ന് അടിക്കായിരുന്നു പോണ സ്പീഡിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെയെന്ന്. അങ്ങനെ വന്ന് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാം കേട്ടോ. ഇതിൻ്റെ ഒരു സെൻറ്ററിലായിട്ടാണ് ഈ ഒരു ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഒക്കെ വരുന്നത്. അവിടെ തന്നെ ആയിട്ട് എൻഡിങ്ങും വരുന്നത്. അപ്പോൾ ഞങ്ങളപ്പോൾ അങ്ങോട്ട് പോവാണ്, തിരിച്ചു പോവാണ്. ഒരു 5 മിനിറ്റ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 5 മിനിറ്റ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ കൂടെയുള്ള ഒരു ആൾ പറയുന്നുണ്ട് 5 മിനിറ്റ്, അതൊക്കെ 5 മിനിറ്റ് പെട്ടെന്ന് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മുടെ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം നാത്തൂന് ഇതാ പേടിച്ചിട്ട് ഹീൽസൊക്കെ അയച്ചു വെച്ച് വന്നിരുന്നു. അപ്പോൾ തിരിച്ചിടാണ്. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.